ഹലോ. ഹലോ. ആ ജിറ്റ എന്നാ ഉണ്ട്? സിബിയാ. ആ സിബി, എന്നാ ഉണ്ടടാ? എങ്ങനെ പോകുന്നു രാഷ്ട്രീയമൊക്കെ? ഓ, രാഷ്ട്രീയം നമ്മളിപ്പം അതിലത്ര സജീവമൊന്നുമല്ല. നീയിപ്പോ എവിടെയാ? കടയിലാണോ? അതെ അതെ. പിന്നെ ഒരു വലിയ പുത്തൻപുര എന്ന് പറഞ്ഞ ഒരു അച്ഛനെ അറിയോ? ഒരു ലൂക്ക് വലിയ പുത്തൻപുര. പണ്ട് നമ്മുടെ ഈ സിബിയുടെ കല്യാണത്തിനൊക്കെ പുള്ളി വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ചിറ്റപ്പനെ പരിചയമുണ്ടെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചായിരുന്നു. ആ, നമ്മുടെ പിന്നെ മറ്റേ പാപ്പൂട്ടിയുടെ അനിയൻ ചെറക്കടവ് അല്ലേ? ആ, എന്നാ പുള്ളി ഇപ്പോൾ അന്വേഷിക്കുന്നേ? ആ, അത് പിന്നെ പുള്ളി ഇവിടെ വികാരിയായിട്ടൊക്കെ വരുന്നെന്ന് കേട്ടു. ആ, ഇപ്പോൾ എല്ലായിടത്തും അച്ഛന്മാരുടെ സ്ഥലം മാറ്റമാണല്ലോ അല്ലേ? അതെ അതെ. ആ, ആളെങ്ങനെയുണ്ട് ചിറ്റപ്പാ? എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ഇപ്പം പുള്ളിക്ക് എന്നാ വലിയ തിരക്കേടില്ലാത്ത മനുഷ്യൻ. അല്ലേലും വരാൻ പോകുന്ന അച്ഛൻ്റെ ചരിത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ അറിഞ്ഞിട്ട് എന്നാ വിശേഷം? നിനക്ക് കുർബാനയും കൂദാശകളും സമയാസമയത്ത് കിട്ടിയാൽ പോരെ? ഏ, ആ അതല്ല, ചുമ്മാ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി ചോദിച്ചതേ ഉള്ളൂ. നമ്മുടെ പള്ളിയിലെ എല്ലാ കാര്യങ്ങൾക്കും ഒക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടൊന്ന് ചോദിച്ചതാ. അതിപ്പോൾ ഓരോരുത്തരും ഓരോ രീതിക്കാരായിരിക്കും. ഓരോ വീട്ടിലും കാർന്നവന്മാർ ഓരോ ടൈപ്പല്ലേ? ചിലത് ശാന്തം, ചിലത് ബീവത്സം, ചിലത് രൗദ്രം. ആരാണേലും മൂന്നല്ലെങ്കിൽ 5 കൊല്ലം കഴിയുമ്പം അവരവരുടെ പെട്ടിയും പൂട്ടി സ്ഥലം വിടും. അല്ലാതെ പെണ്ണ് കെട്ടിക്കൊണ്ട് വരുന്ന പോലെ ഉണ്ടോ ജീവിതകാലം മുഴുവൻ കൂടെ കൂടുന്നു? അതുകൊണ്ട് ഒരു അച്ഛന് നമ്മുടെ ഇടവകയിലോട്ട് വരുമ്പോൾ ആ അച്ഛൻ വഴിയായിട്ടും അങ്ങേരുടെ ശുശ്രൂഷകൾ വഴിയായിട്ടും നമുക്കും നമ്മുടെ കുടുംബത്തിനും എന്തെങ്കിലും ദൈവകൃപ കിട്ടണമെന്ന് അങ്ങ് അച്ഛനെ സമർപ്പിച്ച് അങ്ങ് പ്രാർത്ഥിക്കണം. അത്ര തന്നെ, എന്നാലല്ലേ നമുക്കെന്തെങ്കിലും മെച്ചം ഉണ്ടാവുള്ളൂ. നീ ഇന്നേ വരെ നിൻ്റെ ഇടവകയിൽ വന്നിട്ടുള്ള അച്ഛന്മാർക്ക് വേണ്ടിയിട്ട് ഒരിക്കലെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഏ, ഇങ്ങനെയൊക്കെ ചോദിച്ചാ ആ അങ്ങനെയൊക്കെ ചോദിച്ചാൽ എന്നാ ആയിക്കോട്ടെ, വേറെ വിശേഷമൊന്നുമില്ലേ, വെച്ചേക്കാം. എന്നാ ആയിക്കോട്ടെ കേട്ടോ. എളാമ്മയോടും മറ്റും അന്വേഷണം പറഞ്ഞേരെ. സമയം കിട്ടുമ്പോൾ ഞാൻ ഇറങ്ങിക്കോളാം. ഓക്കെ, താങ്ക് യു. എത്ര സമുന്നതൻ ഇന്നു പുരോഹിത നീ ഭരമേത്ത വിശിഷ്ട സ്ഥാനം എത്ര സമുന്നതമിന്ന്